ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. പതം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധം നീലാളകവ്രാതാ വക്ത്രാബ്ജം വിരജോംബരം. സദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധം നീലാളകവ്രാതാ വക്താബ്ജം വിരജോംബരം. തദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധത് നീലാളകവ്രാതാ വക്ത്രാബ്ജം വിരജോംബരം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധനീലാളകവ്രാതാ വക്ത്രാബ്ജം വിരജോംബരം. തദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധനീലാളകവ്രാതാ വക്ത്രാബ്ജം വിരജോംബരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. അവിടെ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പോൾ സ്നിഗ്ധ നീല ആന്നാണ് അവിടെ വരുന്നത് അല്ലെ. അതെന്തോ ഒരു അക്ഷര തെറ്റുണ്ട്. സദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധ നീലാകവ്രാതാ വക്ത്രാബ്ജം വിരജോംബരം. സദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം നീലാകവ്രാതാ വക്ത്രാബ്ജം വിരജോംബരം. ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തെ ലൈനിൽ ഒരു വേർഡ് എക്സ്ട്രാ ആണ്. അവിടെ ആളാന്നുള്ളത് ഇല്ല, ആന്നൊന്ന് അത് എന്തൊരു തെറ്റ് വന്നതാണ് പ്രിന്റിങ്ങിൽ. ഓക്കെ, അതൊന്ന് ചൊല്ലുന്നത് ശ്രദ്ധിച്ചാൽ. ജയജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ലാ എന്നുള്ളത് ഇല്ലാന്ന് അല്ലേ? ഒരു മിനിറ്റ്, ഇംഗ്ലീഷ് നോക്കട്ടെ. ലാ ഇല്ല, അതിന് പകരം ആണെന്നാണ് വിശുദ്ധ മാതാജി. അങ്ങനെ ആവാൻ അധികം അങ്ങനെ പ്രിന്റിങ്ങിൽ വരുന്ന മിസ്റ്റേക്ക് ആണ് ഞാൻ നോക്കാറ്. നീലാലകപ്രാത അങ്ങനെയാണോ? നീലാളക തന്നെയാണല്ലോ ഇംഗ്ലീഷിലുള്ളത് മാതാജി. സ്നിഗ്ധ നീലാളക പ്രധാൻ തന്നെയാണ് മാതാജി ഉള്ളത് കേട്ടോ. അപ്പൊ വേർഡ് ടു വേർഡ് മീനിങ് വരുമ്പം അതുകൂടി നോക്കാം. ഹരേ കൃഷ്ണ. എന്തൊക്കെ ഇതിന്റെ ട്രാൻസ്ലേഷൻ ചെയ്യുന്നവരിൽ എന്തൊക്കെ തെറ്റുണ്ട്. അതുകൊണ്ടാണ് മലയാളത്തില് അതിന്റെ അതോറിറ്റി തന്നെ പറഞ്ഞു. നമ്മള് ഒന്നാം സ്കന്ധം മുതൽ കുറച്ച് സ്കന്ധങ്ങളിലൊക്കെ
കുറെ തെറ്റുകളുണ്ട്. അപ്പൊ അതിന് എന്തോ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉള്ള തെറ്റാണ്. അപ്പൊ നീല അളക തന്നെയാണ് വരുന്നത് മാതാജി. ഇംഗ്ലീഷിലുണ്ട്, ഞാൻ നോക്കി അതിൻ്റെ അത്. നീല എന്നുള്ളത് ബ്ലാക്കിഷ് ബ്ലൂ, അളക എന്നുള്ളത് ലോക്സ് ഓഫ് എയർ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് കറക്റ്റ് തന്നെയാണ് നേരത്തെ ചൊല്ലിയത്. ഓക്കെ, സോറി. അപ്പൊ മാതാജി അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ ചൊല്ലിയതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെയാ വരുന്നത്. സദം വിരജമർക്കാഭം സിതപത്മോത്ഫലസ്രജം സ്നിഗ്ധ നീലാളകഭ്രാതാവക്ത്രാബ്ജം വിരജോംബരം. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ പ്രഭുജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സദം വിരജമർക്കാജ്. ഹരേ കൃഷ്ണ, കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ശരി. സദം ഹരേ കൃഷ്ണ. വിരജമർക്കാഭം സ്ഥിതപത്മോത്പലസ്രജം സ്നിഗ്ധ നീലാളകഭ്രാത വക്ത്രാബ്ജം വിരജോദ്ഭരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? എന്റേത് ഇത് കട്ടാകുന്നുണ്ടോ? ഇല്ല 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 ഇല്ല, അല്ല, ഒരു ക്ലിയർ ആണ്, അൺസ്റ്റേബിൾ ക്ലിയർ എന്ന് ആണ്. കാണിക്കുന്നുണ്ട് ഇടയ്ക്ക്. അത് കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇടയ്ക്ക് ഹരേ നെറ്റ് പോയിരുന്നു പ്രഭുജി. ഇതൊന്ന് ക്വിറ്റായിട്ട് വീണ്ടും വരിക ചെയ്തത്. മാതാജി ഒന്നും മനസ്സിലാകുന്നില്ല. എന്താ പറയുന്നുണ്ടോ മാതാജി? ചൊല്ലുന്ന. ഹരേ കൃഷ്ണ പ്രഭുജി. അതെ, ആ, ശരി. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു പ്രഭുജി. പോയിട്ട് പിന്നെ വീണ്ടും വന്നു. ഒരു പ്രാവശ്യം കേൾക്കുന്നില്ല മാതാജി. മാതാജിയുടെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ കട്ടായി കളിക്കുന്നതാണ്. മാതാജി ചൊല്ലിക്കോളൂ. പിന്നെ മെസ്സേജ് അയച്ചു, ഫോണിൽ മെസ്സേജ് അയച്ചോളൂ. എന്താ എനിക്ക് വായിക്കാം. മാതാജി ഉള്ളത് ഹരേ ബ്രേക്ക് കൃഷ്ണ. ആകുന്നു, ഇങ്ങനെ കട്ടാവുന്നു. എനിക്കും നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടോ എന്ന് അറിയില്ല. ഓക്കെ, ചൊല്ലിക്കോളൂ മാതാജി. സദം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം മെസ്സേജ് വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധ നീലാളകഭ്രാത വക്ത്രാബ്ജം വിരജോമദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സിന്ധു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. സദം വീരജമർക്കാഭം സീതപത്മോത്പലസ്രജം സ്നിഗ്ധ നീലാളകവ്രാത വക്രാബ്ജം വിരജോംബരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. സദം വിരജമർക്കാഭം സിതപത്മോത്പലസ്രജം സ്നിഗ്ധ നീലാലകഭ്രാതം വക്രാബ്ജം വിരജോംബരം. പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. നമ്മുടെ സാൻസ്ക്രിറ്റിൽ വരുമ്പോൾ പ്രഭുജി സ്നിഗ്ധ നീലാലകഭ്രാതം എന്നുണ്ട്. ഇവിടെ ഒരു അക്ഷരം ഇട്ടാണ് പ്രഭു. ലായുടെ മാത്രല്ല, അവിടെ നീലാലകം എന്നുള്ളത് ഇവിടെ ഒരു അക്ഷരാണ് മാറിയിരിക്കണേ. ഒന്നും നീലാലകം. തിരിയുന്നില്ല. അനക്ക് നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ്. പ്രഭുജി എന്റെയാണ് നെറ്റ്വർക്കിന്റെ പ്രശ്നം. ഒരു മിനിറ്റ്, ഞാൻ ഫോണിൽ കേൾക്കാം. എന്താണ് മാതാജി ഒന്നുകൂടി ഒരു മിനിറ്റ്. ഞാൻ ഫോണിലെ നെറ്റ്വർക്കിന്റെ വൈഫൈ എന്തോ പ്രശ്നം. ഹരേ കൃഷ്ണ പ്രഭുജി. കുഴപ്പമില്ല പ്രഭുജി, അങ്ങനെ തന്നെ മതി. ലാ എന്നുള്ളതാണ് സാൻസ്ക്രിറ്റില് ലാന്ന് എഴുതിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതില് ലാ ഇല്ല, അതായിരിക്കും. ഹരേ കൃഷ്ണ. കേക്കുണ്ടോ പ്രഭുജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേക്കുണ്ടല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. എന്റെ മാതാജി ഞാൻ പറയണ കേക്കുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. കുഴപ്പമില്ല മാതാജി. എന്റെ നെറ്റ്വർക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. പ്രഭുവിന് ചിലപ്പോ പ്രഭുജിയുടെ നെറ്റിന് പ്രശ്നം ഉണ്ടാവും. രണ്ടുപേരും പറയുന്ന കേൾക്കുന്നുണ്ടേ, പക്ഷെ നമ്മള് പറയണ ചിലപ്പോ അങ്ങോട്ട് കേൾക്കണ്ടാവില്ലായിരിക്കും. പറ്റില്ല, അത്രേ ഉള്ളൂ. ഇത് ശരിയാണ്. ലായ് എന്നുള്ളത് ലാന്ന് സാൻസ്ക്രിറ്റ് കൊടുത്തിന്, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. കറക്റ്റാ. ഓക്കെ, നമുക്ക് മറ്റുള്ള ശ്ലോകങ്ങൾ അടുത്തത് ചൊല്ലാം. ഇനിയിപ്പോ എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇംഗ്ലീഷിൽ നോക്കിയിട്ട് ചൊല്ലി, അപ്പൊ അതിലും അതുപോലെ തന്നെ ഉള്ളത്. ഓക്കെ, അതുപോലെ ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. കർദവും മുനി ഭൗതികമായിൽ നിന്ന് മുക്തവും ശാശ്വതവും സൂര്യതേജസാർന്നതും ധവളാഭമായ താമരപ്പൂക്കളോടെയും മാമ്പൽപ്പൂക്കളോടെയും ഹാരങ്ങൾ അണിഞ്ഞതുമായ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ രൂപം പ്രത്യക്ഷത്തിൽ ദർശിച്ചു. ശുദ്ധമായ മഞ്ഞപ്പട്ടാട ധരിച്ച അദ്ദേഹത്തിന്റെ താമരപ്പൂ മുഖത്തേക്ക് കറുത്തിരണ്ട ആളകൾ
അളകങ്ങൾ പാറി വീണു കിടന്നിരുന്നു. അപ്പൊ നീല അളക തന്നെയാണ് ഇവിടെ വിവർത്തനത്തിൽ പറയുന്നത്. കറുത്തിരണ്ട അളകങ്ങൾ പാറി വീണിരുന്നു എന്നാണ് പറയുന്നത്. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ചേതാത്പല ക്രീഡനകം മനസ്പർശമിദേഷണം. കിരീടനം കുണ്ഡലിനം ശംഖചക്രാഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശമിദേഷണം. കിരീടിനം കുണ്ഡലിനം ശംഖചക്രാഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിദേഷണം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവർ ചൊല്ലും. അംബുജദേവി മാതാജി, ഹരേഷ് നാഥജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനം മനസ്പർശസ്മിതേ ക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥജി. ഓക്കെ. ഗീതാട്ടി മാതാജി, ഹരേഷ് നാഥജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദ. മ്യൂട്ടായി മാതാജിയുടെ മൈക്ക്. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ശ്വേതോൽപല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥജി. മാലതി മാതാജി, ഹരേഷ് നാഥജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥജി. ഓക്കെ. തങ്കമണി മാതാജി, ഹരേഷ് നാഥജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ചോദോത്പല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ. ഹരേഷ് നാഥജി. വിജയനാട് മാതാജി, ഹരേഷ് നാഥജി. ഹരേഷ് നാഥ. അൺമ്യൂട്ട് ചെയ്തോളൂ. വിജയനാട് മാതാജി, ഹരേഷ് നാഥജി. നെറ്റ്വർക്ക് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം തേജോ ശ്വേതോത്പല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്. ശാരദാശി വസന്തി, ഹരേഷ് നാഥജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രാഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശാസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ശ്വേതോത്പല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥ. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് നാഥജി. രമണി മാതാജി ചൊല്ലിക്കോ. ഹരേഷ് നാഥ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ഡലീനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിദേക്ഷണം. ഹരേ കൃഷ്ണ.
ഓക്കെ. ഹരേ കൃഷ്ണ. ഭാരതി മോഹൻജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടനം കുണ്ടലിനം ശംഖുചക്രഗദാധരം ശ്വേതോൽപല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുപ്രഭ മാതാജി, ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. സുപ്രഭ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ശ്വേതോത്പലക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടനം കുണ്ടലിനം ശംഖചക്രഗദാധരം ശ്വേതോൽപലക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമസ്കാരം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ശ്വേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടലിനം ശംഖുചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഡോക്ടർ എം വിജയകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടിലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാഭരത മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടനം കുണ്ടലിനം ശംഖചക്രഗദാധരം സേതോൽപല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വത്സലയം മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. അനിതകുമാരി, സോറി, ഗീത മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. ഭഗവതേ കിരീടിനം കുണ്ടലിനം ശ്വേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി, ചൊല്ലിക്കൊള്ളൂ. മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ചേതോത്പല ക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കിരീടിനം കുണ്ടലിനം ശംഖചക്രഗദാധരം ചേതോത്പലക്രീഡനകാമനസ്പർശസ്മിതേഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. हरे कृष्ण दादाजी. गीता सर माता जी. हरे कृष्ण दादाजी. चलिए. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. किरीटिनं कुण्डलिनं शङ्खचक्रगदाधरं श्वेतक्रीडनकं मनस्पर्शस्मितेक्षणं. हरे कृष्ण प्रभुजी. हरे कृष्ण दादाजी. जय मेले माता जी. चलिए माता जी. हरे कृष्ण प्रभुजी. चलिए. नमो भगवते वासुदेवाय. किरीटिनं कुण्डलिनं शङ्खचक्रगदाधरं श्वेतोत्पलक्रीडनकं मनस्पर्शस्मितेक्षणं. हरे कृष्ण प्रभुजी. हरे कृष्ण दादाजी. आपके तानु प्रदीप माता जी. हरे कृष्ण दादाजी. चलिए. हरे कृष्ण प्रभुजी. हरे कृष्ण. किरीटिनं कुण्डलिनं शङ्खचक्रगदाधरं श्वेतोत्पलक्रीडनकं मनस्पर्शमितेक्षणं. हरे कृष्ण प्रभुजी. हरे कृष्ण दादाजी. निर्मला माता जी. चलिए. हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. किरीटिनं कुण्डलिनं शङ्खचक्रगदाधरं श्वेतोत्पलक्रीडनकं मनस्पर्शस्मितेक्षणं. हरे कृष्ण प्रभुजी. हरे कृष्ण. चलिए माता जी. अनुत्तर कृष्ण देव हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. किरीटिनं कुण्डलिनं शङ्खचक्रगदाधरं श्वेतोत्पलक्रीडनकं मनस्पर्शस्मितेक्षणं. हरे कृष्ण प्रभुजी. हरे कृष्ण. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. കിരീടനം കിരീടം ധരിച്ച, കുണ്ടലിനം കർണാഭരണങ്ങൾ അണിഞ്ഞ, ശംഖ് ചക്രം ഗദ ധരം ധരിച്ച, ശ്വേത വെളുത്ത, ഉൽപ്പല ആമ്പൽ, ക്രീഡനകം കളിപ്പാട്ടം, മനഃ ഹൃദയം, സ്പർശനം, സ്മിത പുഞ്ചിരി, ഭീഷണം കടാശവും. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് വിജയ്. കിരീടവും കർണാഭരണങ്ങളും ധരിച്ചിരുന്ന ഭഗവാൻ 3 കരങ്ങളിലായി സ്വന്തം നൈസർഗികതകളായ ശംഖ് ചക്ര ഗദകളും 4ാമത്തെ കയ്യിൽ ഒരു വെള്ള ആമ്പൽ പൂവും ഏന്തിയിരുന്നു. ആരുടെ ദർശനം എല്ലാ ഭക്തന്മാരുടെ ഹൃദയങ്ങൾ പിടിച്ചടക്കുമോ അദ്ദേഹം സന്തോഷവാനും സുസ്മേരവദനുമായിരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിന്യസ്ത ചരണാംബോജം ഹംസദേശേ ഗുരുമദഃ ദൃഷ്ട്വാ ഗേവസ്ഥിതം വശഃ ശ്രിയം കൗസ്തുഭഗന്ധരം. വിന്യസ്ത ചരണാംബോജം ഹംസദേശേ ഗുരുമദഃ ദൃഷ്ട്വാ ഗേവസ്ഥിതം വശഃ ശ്രിയം കൗസ്തുഭഗന്ധരം. വിന്യസിച്ചിട്ട് ചരണാംബോജം പാദപങ്കജം ഹംസദേശി തോളുകളിൽ ഗുരുമദഃ ഗരുഡന്റെ ദൃഷ്ട്വാ ദർശിച്ചിട്ട് വായുവിൽ അവസ്ഥിതം നിൽക്കുക അദ്ദേഹത്തിന്റെ വശസിൽ ശ്രീയം മംഗളമുദ്ര കൗസ്തുഭരത്നം കന്ധരം കഴുത്തു.
വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. കഴുത്തിൽ നിന്നും താഴേക്ക് നീണ്ട് മാറിൽ തെളിയുന്ന കൗസ്തുഭരത്നം എന്ന പ്രസിദ്ധമായ സുവർണ രേഖയുള്ള അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങൾ ഗരുഡന്റെ തോളുകളിൽ വെച്ച് വായുവിൽ നിന്ന് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ചെയ്തു. 9 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിലെ ഭഗവാന്റെ അതീന്ദ്രിയവും മനശ്വരമായ രൂപത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ ആധികാരിക വൈദിക ശ്ലോകങ്ങളിൽ നിന്നുള്ള വർണ്ണനകളാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ തീർച്ചയായും കർദമ മുനിയുടെ ഭാവനയല്ല ഭഗവാന്റെ അലങ്കാരങ്ങൾ ഭൗതിക സങ്കല്പങ്ങൾക്ക് അതീതമാണ് എന്ന് ശങ്കരാചാര്യരെ പോലുള്ള നിർവ്യക്തികവാദികൾ പോലും സമ്മതിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരായണനെ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാനില്ല. ഭഗവാന്റെ അതീന്ദ്രിയ വൈവിധ്യങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരം, രൂപം, വേഷം, നിർദ്ദേശം, വാക്കുകൾ ഇവയൊന്നും ഭൗതികോർജത്തിന്റെ ഉൽപ്പന്നങ്ങളല്ല. എല്ലാം വൈദിക സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളവയാണ്. യോഗ പരിശീലനത്തിൽ പരിപൂർണത പ്രാപിച്ചിരുന്നതിനാൽ കർദമ മുനിക്ക് ഭഗവാൻ എങ്ങനെയാണോ അതേപോലെ തന്നെ അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ ദർശിക്കുവാൻ സാധിച്ചു. 10,000 സംവത്സരം യോഗ അനുഷ്ഠിച്ച ശേഷം ഭഗവാന്റെ സങ്കല്പരൂപം കാണുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് യോഗയുടെ പരിപൂർണത ശൂന്യതയിലോ നിർവ്യക്തികതയിലോ അവസാനിക്കുന്നില്ല. എന്റെ ഫ്ലോറിലാണ്. നേരെ മറിച്ച് ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ യഥാർത്ഥത്തിൽ ദർശിക്കുമ്പോൾ അവന്റെ യോഗസിദ്ധി പരിപൂർണമാകുന്നു. കൃഷ്ണന്റെ യഥാർത്ഥ രൂപം പ്രത്യക്ഷീകരിക്കാനുള്ള പ്രക്രിയയാണ് കൃഷ്ണാബോധം. ആധികാരിക വൈദിക സാഹിത്യമായ ബ്രഹ്മസംഹിതയിൽ കൃഷ്ണന്റെ രൂപം വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭവനം ചിന്താമണി ശിലകളാൽ നിർമ്മിതമാണ്. ഭഗവാൻ ഗോപാലനായി അവിടെ ആയിരക്കണക്കിന് ഗോപികമാരാൽ പരിസേവിതനായി ലീലകളാടുന്നു. ഈ വിവരണങ്ങൾ ആധികാരികങ്ങളാണ്. കൃഷ്ണാബോധമുള്ള വ്യക്തികൾ ഇവ പ്രത്യക്ഷത്തിൽ സ്വീകരിക്കുകയും ഇവയ്ക്കുമേൽ പ്രവർത്തിക്കുകയും പ്രഭാഷിക്കുകയും ആധികാരികങ്ങളായ ഇതര വൈദിക ഗ്രന്ഥങ്ങളിലെ അനുബന്ധ ശാസ്ത്രങ്ങളെ കുറിച്ച് അനുസരിച്ച് ഭക്തിത സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്നു. പ്രഭുപാദ് ജയ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജാതഹർഷോപദ മൂർധന്ന ക്ഷിതോ ലബ്ധ മനോരഥഃ ഗിർഭിസ്ത്വാ ഭൃഗുണാത് പ്രീതി സ്വഭാവാത്മാ കൃതഞ്ജലിഃ. ജാതഹർഷോപദ മൂർധന ക്ഷിതോ ലബ്ധ മനോരഥഃ ഗിർഭിസ്ത്വാ ഭൃഗുണാത് പ്രീതി സ്വഭാവാത്മാ കൃതാഞ്ജലി. ജാതഹർഷ സ്വതേ ആഹ്ലാദവാനായ ആപത് അവൻ നിലം പതിച്ചു. മൂർധന അവന്റെ ശിരസ്സുകൊണ്ട്, ക്ഷിതോ നിലത്ത്, ലബ്ധ ലഭിച്ച ശേഷം, മനോരഥ അവന്റെ ഇച്ഛ, ഗീർഭി പ്രാർത്ഥനാപൂർവം, തു അബ്ര് ഗൃണാത് അവൻ സംതൃപ്തനായി, പ്രീതി സ്വഭാവാത്മാ പ്രകൃത്യ ഹൃദയത്തിൽ ഭക്തി നിറഞ്ഞ, കൃതാഞ്ജലി കൂപ്പുകൈകളോടെ. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ വ്യക്തിപരമായി സാക്ഷാത്കരിച്ചതോടെ സ്വന്തം അതീന്ദ്രിയ സഫലമായ കർദമ മുനി സംതൃപ്തനായി. അദ്ദേഹം തറയിൽ വീണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിനു വേണ്ടി നമ്രശിരസ്കനായി ശയിച്ചു. പ്രകൃതി ആ ഭഗവത് ഭക്തിയാൽ ഹൃദയം പൂരിതമായ അദ്ദേഹം തൊഴിൽ കൈകളോട് പ്രാർത്ഥനകളാൽ ഭഗവാനെ പ്രീതനാക്കി.
ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിന്റെ സാക്ഷാത്കാരമാണ് യോഗയുടെ പരമോന്നത തലം. യോഗ പരിശീലനത്തെ പറ്റി വിശദീകരിക്കുന്ന ഭഗവത്ഗീതയുടെ 6-ാം അധ്യായത്തിൽ ഭഗവാന്റെ ഈ വ്യക്തിഗത സാക്ഷാത്കാരമാണ് യോഗയുടെ പരിപൂർണത എന്ന് പറഞ്ഞു. യോഗ സമ്പ്രദായത്തിന്റെ ആസനങ്ങളും ക്രമീകൃതമായ ഇതര തത്വങ്ങളും പരിശീലിച്ച ശേഷം ഒരുവൻ അവസാനമായി സമാധി ഏകചിന്താനിരതനായി ഭഗവാനിൽ മുഴുകൽ എന്ന തലത്തിൽ എത്തിച്ചേരും. സമാധി തലത്തിൽ ഒരുവനെ പരമദിവ്യ പുരുഷനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ പരമാത്മ രൂപത്തിൽ അഥവാ യഥാരൂപത്തിൽ ദർശിക്കുവാൻ കഴിയും. സമാധിയെ അതീന്ദ്രിയ ആനന്ദം എന്ന് പതഞ്ജലി സൂത്രങ്ങൾ പോലുള്ള ആധികാരിക യോഗശാസ്ത്രങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത്. യോഗ സമ്പ്രദായത്തെ പറ്റി പതഞ്ജലി ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള യോഗ സമ്പ്രദായത്തെ പറ്റി പതഞ്ജലി ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആധികാരികങ്ങളും ആധുനിക യോഗികൾ എന്ന് പറയപ്പെടുന്നവർ ഉത്പാദിപ്പിച്ചിട്ടുള്ള അവരുടേതായ രീതികൾ പരിഹാസ്യങ്ങളുമാണ്. പതഞ്ജലി യോഗ സമ്പ്രദായം അഷ്ടാംഗ യോഗം എന്ന് വിളിക്കപ്പെടുന്നു. നിർവ്യക്തികവാദികൾ അദ്വൈതികളായാൽ അവർ പതഞ്ജലി യോഗ സമ്പ്രദായത്തെ ചിലപ്പോഴൊക്കെ മലിനീകരിക്കുന്നു. ആത്മാവിനെ പരമാത്മാവിനെ സന്ധിക്കുമ്പോഴും ദർശിക്കുമ്പോഴും അതീന്ദ്രിയമായ ആനന്ദം ഉളവാകുമെന്ന് പതഞ്ജലി വിവരിക്കുന്നു. പരമാത്മാവിന്റെ അസ്തിത്വവും ജീവാത്മാവിനെയും അംഗീകരിക്കപ്പെടുമ്പോൾ അദ്വൈതത്തിന്റെ നിരാകാര സിദ്ധാന്തം നിരാകരിക്കപ്പെടുന്നു. അതുകൊണ്ട് ചില നിർവ്യക്തികവാദികളും ശൂന്യവാദികളും പതഞ്ജലി സമ്പ്രദായത്തെ വളച്ചൊടിച്ച് അവരുടെ രീതികളിലാക്കി മുഴുവൻ യോഗ പ്രക്രിയയെയും മലിനീകരിക്കും. പതഞ്ജലി പ്രകാരം ഒരുവൻ എല്ലാ ഭൗതിക ഇച്ഛകളിൽ നിന്നും സ്വതന്ത്രനാകുമ്പോൾ യഥാർത്ഥമായ അതീന്ദ്രിയ സ്ഥിതിയിലെത്തും. ആ തലത്തിന്റെ സാക്ഷാത്കാരം ആത്മശക്തി എന്ന് വിളിക്കപ്പെടുന്നു. ഒരു വ്യക്തി ഭൗതിക പ്രവർത്തനങ്ങളിൽ ഭൗതിക പ്രകൃതിയുടെ രീതികളിൽ വ്യാപൃതനായിരിക്കും. 1. ആദ്യം ധാർമ്മികതയുള്ളവരാകുക. 2. ധനവാന്മാരാവുക. 3. ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ കഴിവുള്ളവരാകുക. ഏറ്റവും അവസാനം പരമോന്നതന്റെ ഒപ്പമാവുക. ധർമ്മ, അർത്ഥ, കാമം, മോക്ഷം എന്നിവയാണ് അത്തരം ആളുകളുടെ അഭിലാഷങ്ങൾ. അദ്വൈതവാദികളുടെ അഭിപ്രായ പ്രകാരം ഒരു യോഗി പരമോന്നതനോടൊപ്പം പരമോന്നതനോടൊപ്പം ആയിത്തീരുമ്പോൾ അവൻ അത്യുന്നതമായ കൈവല്യം പ്രാപിക്കും. പക്ഷെ വാസ്തവത്തിൽ പരമദിവ്യ പുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് കൈവല്യം. പരമോന്നതനായ ഭഗവാൻ പരിപൂർണമായും ആധ്യാത്മികമാണ്. പരിപൂർണമായ ആധ്യാത്മിക സാക്ഷാത്കാരത്തിന്റെ തലത്തിലെത്തുന്ന ഒരുവന് അദ്ദേഹത്തെ പരമദിവ്യ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും. ഈ മനസ്സിലാക്കലാണ് കൈവല്യം. പതഞ്ജലിയുടെ ഭാഷയിൽ ആത്മശക്തിയുടെ സാക്ഷാത്കാരം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരുവൻ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുകയും ആത്മാവിന്റെയും പരമാത്മാവിന്റെയും ആധ്യാത്മിക സാക്ഷാത്കാരത്തിൽ സ്ഥിരപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെ ചിത് ശക്തി എന്ന് വിളിക്കുന്നു. പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിൽ ആത്മീയമായ ആനന്ദം അനുഭവവേദ്യമാകും. ഭൗതികേന്ദ്രിയങ്ങൾക്ക് അതീന്ദ്രിയമായ പരമാനന്ദമാണിതെന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞു. ധ്യാനത്തിന് സംപ്രജ്ഞാതി എന്നും
അസംപ്രജ്ഞാത എന്നും അഥവാ മാനസികമായ അഭ്യൂഹം എന്നും ആത്മസാക്ഷാത്കാരം എന്നും രണ്ടു തലമുണ്ട്. സമാധിയിൽ അല്ലെങ്കിൽ അസംപ്രജ്ഞതയിൽ ഒരുവന് തന്റെ ആധ്യാത്മികേന്ദ്രിയങ്ങളാൽ ഭഗവാന്റെ ആത്മീക രൂപത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അതാണ്. പതഞ്ജലിയുടെ മതം അനുസരിച്ച് ഒരുവൻ നിരന്തരമായി ഭഗവാന്റെ പരമോന്നത രൂപത്തിൽ സ്ഥിതനായാൽ അവൻ കർദവ മുനിയെ പോലെ പരമോന്നത തലം പ്രാപിക്കും. ഒരുവന് പരിപൂർണതയുടെ ഈ തലത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ യോഗ സമ്പ്രദായത്തിന്റെ പ്രാഥമികതകളുടെ ഉപരിയായ തലം അവന് ആത്യന്തികമായ സാക്ഷാത്കാരം ഉണ്ടാവില്ല. അഷ്ടാംഗ യോഗത്തിൽ 8 വിധ പരിപൂർണതകളുണ്ട്. അവ 8ഉം പ്രാപ്യമാകുന്ന ഒരു വ്യക്തിക്ക് സൂക്ഷ്മത്തിന്റെ സൂക്ഷ്മവും ബൃഹത്തിന്റെ ബൃഹത്തുമാകാനും ഇഷ്ടപ്പെട്ടതെന്തും നേടാനും കഴിയും. പക്ഷെ യോഗയുടെ ഭൗതികമായ ഈ നേട്ടങ്ങളെല്ലാം കൈവരിച്ചാലും ആത്യന്തിക പരിപൂർണത എന്ന ലക്ഷ്യത്തിലെത്തില്ല. ആത്യന്തികമായി പ്രാപിക്കേണ്ട ലക്ഷ്യം ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. കർദവ മുനി പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വത രൂപത്തിൽ ദർശിച്ചു. ഭക്തിയുത സേവനം ആരംഭിക്കുന്നത് വ്യക്തിഗത ആത്മാവും പരമാത്മാവും വ്യക്തിഗത ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ കൃഷ്ണനും കൃഷ്ണന്റെ ഭക്തനും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നുമാണ്. ഒരുവൻ ഈ ബന്ധത്തിലെത്തിയാൽ പിന്നീട് പതനത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. യോഗ സമ്പ്രദായത്തിലൂടെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരുവന് അതിനുവേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഏതെങ്കിലും ഭൗതിക ശക്തിയുടെ ആകർഷണം ഉണ്ടായാൽ അവന്റെ മുന്നോട്ടുള്ള നീക്കത്തിൽ വീഴ്ച സംഭവിക്കും. വ്യാജയോഗികൾ പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഭൗതിക ആസ്വാദനത്തിനും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ ആത്മീയ ആനന്ദ പ്രാപ്തിക്കും ഒരു ബന്ധവുമില്ല. ഭക്തിയോഗത്തിലുള്ള യഥാർത്ഥ ഭക്തന്മാർ ശരീരത്തിന്റെയും ആത്മാവിന്റെയും ചേർന്നുള്ള നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഭൗതിക ആവശ്യങ്ങൾ മാത്രമേ സ്വീകരിക്കൂ. അധികരിച്ച ഭൗതികേന്ദ്രിയ സന്ദർപ്പണത്തിനുള്ള എല്ലാറ്റിൽ നിന്നും അവർ പൂർണ്ണമായും അകന്നു നിൽക്കും. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഏതൊക്കെ വിധത്തിലുള്ള ക്ലേശങ്ങളും സഹിക്കാൻ അവർ തയ്യാറായി. നെറ്റ്വർക്ക് പ്രശ്നം നല്ലോണം ഉണ്ട് ഇവിടെ. മാതാജി കേൾക്കാവോ? ശ്രീജി മാതാജി കട്ടാവുന്നുണ്ടോ? ഇല്ല പ്രഭുജി, സ്ക്രീൻ ഷെയറിംഗ് ഇപ്പൊ വൈകുന്നേ ഉള്ളൂ. കുറവാണോ ക്ലിയർ? സ്ക്രീൻ ഷെയറിംഗ് ചെയ്യുന്നത് കുറച്ച് ഡിലേ വന്നു മാത്രമേ ഉള്ളൂ. അതന്നെ, ചെറിയ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ, ഒരു കാര്യം ചെയ്യുന്നു, നാളെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പൊ ഇവിടെ ഇടയ്ക്കിടെ എനിക്ക് കാണിക്കുന്നുണ്ട് ഇന്റർനെറ്റ് അൺസ്റ്റേബിൾ എന്ന് പറഞ്ഞു. ഇടയ്ക്കിടെ കറണ്ട് പോകും വരുന്നത്, ഫോണിന്റെ നെറ്റ്വർക്കും ശരിയില്ല. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ട് വിവരിക്കുകയുണ്ടായി അല്ലെ. നമുക്ക് അടുത്ത നാളത്തെ ക്ലാസ്സിൽ ഇത് കൂടുതലായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ നല്ലവണ്ണം ഉണ്ട് നെറ്റ്വർക്ക് പ്രശ്നം. അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കൂല, മനസ്സിലാവില്ല, കട്ടായി. അതുകൊണ്ട് നാളത്തെ ക്ലാസ്സിൽ നമുക്കിത് പ്രഭുപാദർ പറയുന്ന ഭാവാർത്ഥം എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യേവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യോ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ